ചില സമയത്ത് തോന്നും പുള്ളി ഉള്ളിൽ ഭയങ്കര പാവമാണ്, ഭയങ്കര നല്ല മനുഷ്യനാണ്. ചില സമയത്ത് തോന്നും എൻ്റെ അമ്മ ഇയാളുടെ അത്രയും എനിക്ക് ദേഷ്യമുള്ള ഒരാളില്ല എന്ന് തോന്നും. പിന്നെ ആളുകൾക്ക് ഇഷ്ടമുള്ളത് എന്താണോ അത് കൊടുക്കാൻ അർജുന അറിയാം. അതായത് അവിടെയാണ് എനിക്ക് പാളിയത്. അതിലൊരു പ്രണയം എലമെന്റ് ഉണ്ടെങ്കിൽ അത് അവർ മനഃപൂർവ്വം അവിടെ എനിക്ക് തോന്നിയിട്ടുണ്ട്. റഷീസ് ലൈക്ക് എന്താ പറയുക, ഒരു എംപ്റ്റി കപ്പാണ്. അതിലേക്ക് എന്തൊഴിച്ചു കൊടുത്താലും അത് അവൻ അക്സെപ്റ്റ് ചെയ്യും, അത് അവനിൽ നിറഞ്ഞു നിൽക്കും. ആദ്യത്തെ ആഴ്ചയിൽ ലാലട്ടൻ ചീത്ത പറഞ്ഞപ്പോൾ അത് ഓ മൈ ഗോഡ്, എൻ്റെ ചങ്ക് മറ്റേ ഒരു 10,000 പീസ് ആയിട്ട് തകർന്നു പോയായിരുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ അതിൻ്റെ അകത്ത് ഇപ്പോൾ ജാസ്മിൻ അനുഭവിക്കുന്ന കാര്യങ്ങൾ എനിക്ക് വിഷമമാണ്. വീട്ടുകാരെ പറയുന്നതാണ്, എൻ്റെ അമ്മേനെയും എൻ്റെ പെങ്ങന്മാരെയും വെച്ചിട്ട് കുറേ കോമൻസും സാധനങ്ങളും പറയുന്നത്. അത് വരുന്നതൊക്കെ ഫേക്ക് അക്കൗണ്ടിൽ നിന്നാണ്. വിളിച്ച് സംസാരിക്കാമായിരുന്നില്ല ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ ഞാൻ ചോദിക്കാം. ജാസ്മിൻ കമ്മിറ്റഡ് ആണ്, അങ്ങനെ നിശ്ചയം നടന്നു വരുന്ന ആളാണ്, വരുന്ന ആളെന്ന നിലയിൽ അറിഞ്ഞപ്പോൾ ഗബ്രിക്ക് കുറച്ച് അകത്തി നിർത്താമായിരുന്നില്ല. ജിൻഡോയെ കുറിച്ച് പറഞ്ഞാൽ എങ്ങനെയാണ് ജിൻഡോയെ വിലയിരുത്തുന്നത്? എനിക്ക് ചില സമയത്ത് തോന്നും പുള്ളി ഉള്ളിൽ ഭയങ്കര പാവമാണ്, ഭയങ്കര നല്ല മനുഷ്യനാണ്. ചില സമയത്ത് തോന്നും എൻ്റെ അമ്മ ഇയാളുടെ അത്രയും എനിക്ക് ദേഷ്യമുള്ള ഒരാളില്ല എന്ന് തോന്നുന്നു. അത് ആളുടെ ഗെയിമാണത്, ആള് കളിക്കുന്ന രീതി, അല്ലെങ്കിൽ ചില സംസാരങ്ങളിൽ നമ്മൾ പറയുന്ന, നമ്മളെ ട്രിഗർ ചെയ്യാൻ വേണ്ടി പറയുന്ന ചില കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് കൊള്ളും. ആ സമയത്ത് നാച്ചുറലി ഏത് മനുഷ്യനും തോന്നുന്ന പോലെ തന്നെ നമുക്ക് ആളോട് ദേഷ്യം തോന്നും. ആളെ നമ്മൾ കുറ്റപ്പെടുത്തും, ആളുടെ കാര്യങ്ങളെ നമ്മൾ എതിർത്ത് സംസാരിക്കും, ആൾക്കെതിരെ നമ്മൾ കുറേ അഭിപ്രായങ്ങൾ പറയും. പക്ഷേ നമുക്കൊരാവശ്യം വരുമ്പോൾ വന്ന് നിൽക്കാൻ മനസ്സുള്ള ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ, അല്ലെങ്കിൽ തെറ്റ് കണ്ടാൽ, തെറ്റാണെന്ന് പുള്ളി ചെയ്യുന്ന തെറ്റൊഴിച്ച് ബാക്കി ആരെങ്കിലും തെറ്റ് ചെയ്യുന്നത് കണ്ടാൽ പുള്ളി അത് അക്സെപ്റ്റ് ചെയ്ത് അത് തെറ്റാണ് എന്ന് പറയാൻ വോയിസ് ഉള്ള ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. സിജോ ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ട് ചിന്തിക്കുന്ന ഒരാളാണ്, മനസ്സിന് നല്ല ശക്തിയുള്ള ഒരാളാണ്. കാരണം ആ 30 ദിവസം ഒരു റൂമിൽ ഈ ഗെയിമിന് വേണ്ടി ഒരു പുറം ലോകമായിട്ട് കണക്ഷനും ഇല്ലാതെ അത്രയും നാൾ അതിൻ്റെ അകത്ത് ഇരിക്കണമെങ്കിൽ തന്നെ അവൻ്റെ റെസിലിയൻസ്, അവൻ്റെ ഒരു വിൽ പവർ ഭയങ്കര സ്ട്രോങ്. അതായത് പരിക്ക് പറ്റി 30 ദിവസം അവൻ ഒരു റൂമിൻ്റെ അകത്ത് ഇരുന്നു, അവിടെ ഒരു സീക്രട്ട് റൂമിൽ അവിടെ ഇരുന്നു. കാരണം പുള്ളിക്ക് തിരിച്ച് വീട്ടിലേക്ക് കയറണം വേണമെങ്കിൽ അവന് നിർത്തി വീട്ടിൽ പോകായിരുന്നു അവൻ്റെ ഹെൽത്ത് വെച്ച് നോക്കുന്ന സമയത്ത്. പക്ഷെ അവൻ ആ ഒരു വിൽ പവറിൽ അവിടെ നിന്ന് 30 ദിവസം കഴിഞ്ഞ് ആ വീട്ടിലേക്ക് തിരിച്ച് അത്രയും മാസമായിട്ട് കയറി വന്നു. പിന്നെ ഇപ്പോഴും അവൻ വ്യക്തമായിട്ട് ആലോചിക്കുന്നുണ്ട് ഗെയിമിനെ കുറിച്ച്, അവൻ വ്യക്തമായിട്ടുള്ള ഒരു ധാരണയുണ്ട്, ഒരു പെർസ്പെക്റ്റീവ് ഉണ്ട്. അപ്പോൾ അത് ആക്ച്വലി ഭയങ്കര സ്മാർട്ട് ആയിട്ടുള്ള ഒരാളാണ് സിജോ. അർജുൻ ഈസ് ഓൾസോ വെരി സ്മാർട്ട്, അർജുൻ ഈസ് ഓൾസോ വെരി ഗുഡ് ഗെയിമർ. അത് അർജുനെ കണ്ടാൽ അർജുൻ ഗെയിം കളിക്കാത്ത പോലെ തോന്നും, അതായത് ഒന്നും ചെയ്യാത്ത പോലെ തോന്നും. പക്ഷെ അർജുൻ ഇത്രയും നാൾ ആ ക്യാരക്ടർ പിടിച്ച് അതിൻ്റെ അകത്ത് അത്രയും എന്താ പറയുക ഇൻ്റലിജൻ്റ് ഗെയിം കളിക്കുന്നുണ്ടെങ്കിൽ അർജുൻ ഈസ് വെരി സ്മാർട്ട്. കാരണം അവൻ എല്ലാ എപ്പിസോഡുകളും കണ്ട്, എല്ലാ സീസൺസും കണ്ട്, അവന് വരുന്ന ടാസ്കുകളെല്ലാം ഭയങ്കരമായിട്ട് സുപരിചിതമാണ്. ഗെയിം പോകുന്ന രീതി അവന് പ്രഡിക്റ്റബിൾ ആണ്. പിന്നെ ബാക്കിയുള്ള സീസണുകളിൽ വെച്ചിട്ട് ഒരുപാട് ഹിന്ദിയും തമിഴും ഒക്കെ കണ്ടിട്ടാണ് അർജുൻ വരുന്നത്. അപ്പോൾ അർജുൻ അറിയാം ആരെങ്കിലും ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് ഇത് മറ്റേ സീസണിൽ മറ്റേ എപ്പിസോഡിൽ ഇയാൾ ചെയ്തതാണ്. അതായത് ലിപ്സ്റ്റിക്കിൻ്റെ കാര്യം വരുമ്പോഴും അല്ലെങ്കിൽ മറ്റേ എറിഞ്ഞു പൊട്ടിക്കുന്ന കാര്യം വരുമ്പോഴൊക്കെ അർജുൻ പറയും അത് ഇന്നും ഹിന്ദിയിൽ മറ്റേ സീസണിൽ ഇങ്ങനെ ഒരാൾ ചെയ്തിട്ടുണ്ട്, തമിഴിൽ ഈ സീസണിൽ ഇങ്ങനെ ഒരാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സാധനം അവന് ഭയങ്കര അവൻ്റെ ബ്രെയിനിലുണ്ട്. പിന്നെ ആളുകൾക്ക് ഇഷ്ടമുള്ളത് എന്താണോ അത് കൊടുക്കാൻ അർജുൻ അറിയാം. അതായത് അവിടെയാണ് എനിക്ക് പാളിയത്, ഞാൻ അങ്ങനെ കോൺഷ്യസ് ആയിട്ട് ചിന്തിച്ചില്ല. അതായത് ആളുകൾ എങ്ങനെ ചിന്തിക്കും, മലയാളി ഓഡിയൻസിന് ഇത് ഇഷ്ടപ്പെടുമോ അല്ലെങ്കിൽ ഇവർക്ക് ഇത് കണക്ട് ആവുമോ എന്നുള്ളത് ഞാൻ ഒരു ദിവസം പോലും ഇരുന്ന് ആലോചിച്ചിട്ടില്ല. അർജുൻ ഈസ് വെരി കോൺഷ്യസ് ഇൻ ദാറ്റ് സെൻസ്. അവന് കൃത്യമായിട്ട് എന്താണോ ഇത്, ഈ ഓഡിയൻസ് ആരാണ്, എന്ത് ഓഡിയൻസാണ് ഇത് കാണുന്നത്, അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള കോണ്ടന്റ് എന്താണ്, എന്ത് കൊടുത്താൽ ആളുകൾക്ക് നമ്മളെ ഇഷ്ടം തോന്നും എന്നുള്ളത് അർജുൻ കൃത്യമായിട്ട് അറിയാം. അത് കൃത്യമായിട്ട് ഡെലിവർ ചെയ്യാനുള്ള ശക്തി അവനുണ്ട്. അപ്പോൾ ഈസ് വെരി ടാലന്റഡ്. ഇപ്പോൾ എനിക്കറിയില്ല ഇപ്പോൾ അതിൻ്റെ അകത്തുള്ള എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ വരുന്നത് വരെ അതൊരു സൗഹൃദമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിലൊരു പ്രണയം എലമെന്റ് ഉണ്ടെങ്കിൽ അത് അവർ മനഃപൂർവ്വം അവിടെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ്. അതായത് 10 പേരുള്ള ഒരു ഗ്രൂപ്പിൽ 8 പേര് രണ്ടു പേർക്കെതിരെ കല്ലെറിയുന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് വരുന്ന ഒരാൾ സ്വാഭാവികമായിട്ടും ആ 8 പേർക്കെതിരെ അല്ല കല്ലെറിയാം, ആ 2 പേർക്കെതിരെ കല്ലെറിയുള്ളൂ. അപ്പോൾ അതൊരു ഓഡിയൻസ് എന്താ പറയുക, ഒരു മോബ് ഒരു മെൻറ്റാലിറ്റിയാണ്. അതിൽ പ്രത്യേകിച്ച് എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ വിഷമങ്ങളൊന്നും ഇല്ല. അവരറിയട്ടെ ശ്രീതു, ഐ ഡോണ്ട് തിങ്ക് ശ്രീതു സ്റ്റിൽ അണ്ടർസ്റ്റാൻഡ് വാട്ട് ദിസ് ഗെയിം ഇസ് അപ് ടു ആൻ എക്സ്റ്റെൻറ്റ്. ശ്രീതു അറിയാതെ കളിക്കുന്ന കുറേ നല്ല ഗെയിമുകളുണ്ട്, അല്ലെങ്കിൽ പക്ഷേ ഒരു ഒരു മെൻ്റൽ അല്ലെങ്കിൽ ഒരു ഇമോഷണൽ ഗെയിം എന്നുള്ള രീതിയിൽ ഇതിനെ ആ ഒരു പെർസ്പെക്റ്റീവിൽ നോക്കുന്ന സമയത്ത് ഐ ഡോണ്ട് തിങ്ക് ഷീസ് പ്ലേയിങ് എ വെരി ഇൻട്രസ്റ്റിംഗ് ഗെയിം. കുറച്ചുകൂടി ടാസ്കുകളിൽ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ടെന്നല്ലാതെ ഗെയിം സെൻസിൽ ശ്രീതു സംസാരിച്ച് നിൽക്കാനോ അല്ലെങ്കിൽ ലാംഗ്വേജ് ബാരിയർ ഭയങ്കര ഹ്യൂജാണ്. നമ്മൾ പറയുന്ന പകുതി കാര്യങ്ങൾ ശ്രീതുവിന് ചില സമയത്ത് കണക്ട് ആവില്ല, ചില വാക്കുകൾ മനസ്സിലാവില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കിപ്പോൾ വെർബലി ഒരു ഫൈറ്റ് ചെയ്യണമെങ്കിൽ ശ്രീതു, ഐ ഡോണ്ട് തിങ്ക് ശ്രീതു ഇസ് വെരി കേപ്പബിൾ ഇൻ ദാറ്റ് സെൻസ്. പക്ഷേ ഒരു ഫിസിക്കൽ അല്ലെങ്കിൽ വേറൊരു മെൻറ്റൽ ടാസ്ക് വന്നാൽ ശ്രീതു ഇസ് ഗുഡ്. അപ്സര എക്സ്ട്രീംലി ടാലൻറ്റഡ്, ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആണ് അപ്സര. ഒരുപാട് സ്റ്റേജുകൾ, ആയിരക്കണക്കിന് സ്റ്റേജുകളിൽ നൃത്തം ചെയ്തും അഭിനയിച്ചും അല്ലെങ്കിൽ പെർഫോം ചെയ്തും ശീലമുള്ള ഒരാളാണ് അപ്സര. അപ്പോൾ അപ്സരയ്ക്ക് ആ ഗെയിമിനേക്കാൾ ഇമ്പോർട്ടൻ്റ് അപ്സരയുടെ ടാലൻറ്റ്
ആളുകൾ കാണണമെന്നുള്ളതാണ്, റെക്കഗ്നേഷൻ വേണമെന്നുള്ളതാണ്. അത് അപ്സര പറയുന്ന കാര്യങ്ങൾ, ഞാനൊരു ആർട്ടിസ്റ്റാണ്, ഞാനൊരു ആർട്ടിസ്റ്റാണ്, ഒരു ടാസ്ക് വരുന്ന സമയത്ത് എനിക്ക് പെർഫോം ചെയ്യണം, അതായത് അഭിനയിക്കേണ്ട സ്ഥലത്ത് എനിക്ക് അഭിനയിക്കണം, ഡാൻസ് കളിക്കുമ്പോൾ ഡാൻസ് കളിക്കണം, പാട്ട് പാടണം, എല്ലാം ചെയ്യണം, ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം എന്നാഗ്രഹമുള്ള ഒരാളാണ് അപ്സര. അപ്പോൾ അപ്സരയുടെ ടാലൻറ്റ് ഫോർസീൻ ആവാതിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അവഗണിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അപ്സര ഏറ്റവും കൂടുതൽ ശ്രമിക്കുന്നത്. ഈ ഗെയിം ഷോ വിൻ ചെയ്യണം എന്നുള്ളത്, വിന്നിങ് മെൻറ്റാലിറ്റി ഈസ് എക്സ്ട്രീംലി ഹൈ ഇൻ അപ്സര. അപ്സരയ്ക്ക് ജയിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ അതിൽ കൂടുതൽ എനിക്ക് ഓഡിയൻസിൻ്റെ ഇടയിൽ ഞാൻ ഒരു അഭിനേത്രി, നല്ലൊരു അഭിനേത്രി, നല്ലൊരു കലാകാരി എന്നുള്ളൊരു രീതിയിൽ അറിയപ്പെടണം എന്നുള്ളതാണ് അപ്സരയ്ക്ക് കൂടുതൽ പ്രിഫറൻസ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ആ ഒരു ബേസിക് വിന്നർ മെൻറ്റാലിറ്റി ഉള്ളതുകൊണ്ട്, അല്ലെങ്കിൽ ഒരു പെർഫെക്ഷനിസ്റ്റ് ഉള്ളതുകൊണ്ട് ആ ഒരു സംഭവം കൂടിയുണ്ട്. ഋഷി ഈസ് വെരി പാവം, ഭയങ്കര പാവമാണ് ഋഷി. കാരണം അത് അവൻ്റെ അമ്മ വന്ന സമയത്ത് എനിക്ക് കുറേ മനസ്സിലായി, അതായത് അവനെ ഹാൻഡിൽ ചെയ്യണം, അവനെ പാമ്പർ ചെയ്യണത് ഒരു കുഞ്ഞിൻ്റെ പോലെ. അപ്പോൾ അവൻ്റെ മനസ്സിലൊരു കുഞ്ഞ് തന്നെയാണ്. ആ കുഞ്ഞ് മനസ്സിൽ തോന്നുന്ന കുറേ കാര്യങ്ങളാണ് ഋഷി ചെയ്യുന്നത്. അതായത് ആർക്ക് വേണമെങ്കിലും ഈസ്വലി ഇൻഫ്ലുവൻസ് ചെയ്യാം. ഋഷിയുടെ അടുത്ത് ഇപ്പം ഞാൻ ചെന്ന് നല്ല സ്നേഹത്തോടെ കുറേ കാര്യങ്ങൾ പറഞ്ഞാൽ ഋഷി അത് വിശ്വസിക്കും. അപ്പുറത്ത് മറ്റൊരു, അപ്പം ഞാൻ എൻ്റെ ശത്രുക്കൾ ഋഷിയുടെ ശത്രുക്കളാവും, ഞാൻ എനിക്കിഷ്ടമുള്ളവർ ഋഷിക്ക് ഇഷ്ടമുള്ളവരാവും. അതാണ് ഋഷി ഈസ് ലൈക്ക് എന്താ പറയുക, ഒരു എംപ്റ്റി കപ്പാണ്. അതിലേക്ക് എന്തൊഴിച്ചു കൊടുത്താലും അത് അവൻ അക്സെപ്റ്റ് ചെയ്യും, അത് അത് അവനിൽ നിന്ന് അറിഞ്ഞു നിൽക്കും. അതാണ് ഋഷി. പക്ഷേ ഹിസ് വെരി ജെനുവിൻ, ഭയങ്കര പാവമാണ്, സ്നേഹമുള്ളൊരു മനുഷ്യനാണ്. ഇല്ല, ഞാൻ ശരണ്യ ചേച്ചിയോട് സംസാരിച്ചില്ല, ശ്രീരേഖ ചേച്ചി തന്നെ വിളിച്ചിരുന്നു. ശ്രീരേഖ ചേച്ചി കാണാമെന്ന് പറഞ്ഞത്. ഹൻസിബയെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ഹൻസിബ ആക്ച്വലി കുറച്ച് സെൽഫ് സെൻറ്റേർഡാണ്. ഹൻസിബ ഹൻസിബയുടെ ശരികളിൽ ഉറച്ചു നിൽക്കുന്ന ഒരാളാണ്. മറ്റൊരാളുടെ ശരിയേക്കാൾ കൂടുതൽ ഇതാണ് എൻ്റെ ശരി, ഇതാണ് ശരി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഹൻസിബ. ഷീ ഈസ് വെരി ടാലൻറ്റഡ് ഓഫ് കോഴ്സ്, ഭയങ്കര നോളജബിൾ ആണ്, ഇൻ്റലിജൻ്റ് ആണ്. അതായത് ടാലൻ്റ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ പലതരത്തിലുള്ള ബുദ്ധികളുണ്ടാവും. ഹൻസിബയ്ക്ക് ആക്ച്വലി ബേസിക്കലി ഭയങ്കര വായനയിലൂടെയും കണ്ടും അറിഞ്ഞും എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ബുദ്ധി ഭയങ്കരമാണ്. ഒരുപാട് നോളജ് ഉണ്ട് ഹൻസിബയ്ക്ക്, ജനറൽ നോളജ് ആണെങ്കിലും എന്താണെങ്കിലും. അപ്പോൾ ആ കാര്യത്തിൽ ഹൻസിബ ഇസ് വെരി ടാലൻറ്റഡ്. ഗെയിമിൽ, ഫിസിക്കൽ ഗെയിമിൽ ഹൻസിബ ഇസ് വെരി വീക്ക്. ഷീ ഡോണ്ട് ഈവൻ വോണ്ട് ടു പ്ലേ ദ ഗെയിം, കളിക്കണം എന്ന് ആഗ്രഹം പോലും ഇല്ല ഹൻസിബയ്ക്ക്. ആ കാര്യത്തിൽ എനിക്ക് ഹൻസിബയോട് ഒട്ടും ചേർന്ന് നിൽക്കാൻ പറ്റാത്തൊരു പെർസ്പെക്റ്റീവാണ്. പക്ഷേ മെൻ്റൽ ഗെയിമിൽ ഷീ ഈസ് വെരി സ്ട്രോങ്. മാനിപ്പുലേഷൻ അതെല്ലാം ഈ ഗെയിമിൻ്റെ ഭാഗമാണ്. ആ കാര്യങ്ങളിൽ ഷീ ഈസ് വെരി ഗുഡ്. ലാലേട്ടൻ വരുമ്പോൾ നിങ്ങളെ കുറിച്ച് വളരെ സ്ട്രോങ് ആയിട്ട് പരാതി പറഞ്ഞ ആളും, അത് അത് ഓരോരുത്തരുടെ ഗെയിം തോന്നുന്നില്ല, ദേഷ്യം ഉറപ്പായിട്ട് തോന്നും. മാനസികമായിട്ട് തോന്നുന്ന എല്ലാ ഇമോഷൻസും, ദേഷ്യമായിക്കോട്ടെ, സ്നേഹമായിക്കോട്ടെ, സങ്കടമായിക്കോട്ടെ, ഹാർട്ട് ബ്രേക്ക് ആയിക്കോട്ടെ, എല്ലാം എല്ലാം നമുക്ക് ആ വീട്ടിൽ ഫീൽ ചെയ്യും. ഈ ചെറിയ ഷോർട്ട് ടൈമിൽ നമ്മളൊരു ജീവിതകാലം കൊണ്ട് അനുഭവിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വീട്ടിൽ നിന്ന് അനുഭവിക്കാൻ പറ്റും. ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചത് എന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചത് രണ്ട് ആദ്യത്തെ ആഴ്ചയിൽ ലാലട്ടൻ ചീത്ത പറഞ്ഞപ്പോൾ, അത് ഓ മൈ ഗോഡ്, എൻ്റെ ചങ്ക് മറ്റേ ഒരു 10,000 പീസായിട്ട് തകർന്നു പോയായിരുന്നു. കരച്ചിലിൻ്റെ വക്കത്ത് അന്നാണെങ്കിൽ ഞാൻ കുറച്ച് കണ്ടിട്ട് ഇങ്ങനെ പിടിച്ച് നിൽക്കായിരുന്നു. പിന്നെ ഇൻസിഡൻറ്റ് ആ ഒരു വിഷു എപ്പിസോഡിൽ എനിക്കെതിരെ വന്ന അലിഗേഷൻസ്, ഞാൻ ജാസ്മിനെ മാനിപ്പുലേറ്റ് ചെയ്യാണ്, റസ്മിനോട് എനിക്ക് അട്രാക്ഷൻ ആണെന്നൊക്കെ പറഞ്ഞ കാര്യങ്ങൾ എന്നെ ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്തിരുന്നു, വിഷമിപ്പിച്ചിരുന്നു. ഇവിടെ പുറത്തിറങ്ങിയപ്പോൾ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചെന്താ? പുറത്തിറങ്ങുമ്പോൾ എന്നെ ഇപ്പോഴും ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ഫസ്റ്റ് ഓഫ് ഓൾ അതിൻ്റെ അകത്ത് ഇപ്പോൾ ജാസ്മിൻ അനുഭവിക്കുന്ന കാര്യങ്ങൾ എനിക്ക് വിഷമമുണ്ട്. അതായത് ഒറ്റപ്പെടുത്തലുകളും അല്ലെങ്കിൽ കോർണർ ചെയ്ത് ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യുന്നതിൽ എനിക്ക് വിഷമമുണ്ട്. എൻ്റെ കാര്യത്തിൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഒന്നിലും പ്രത്യേകിച്ച് വിഷമമൊന്നും തോന്നണില്ല. എന്നെ ട്രിഗർ ചെയ്യുന്ന കാര്യങ്ങളും കുറവാണ്. പിന്നെ എന്നെ കുറച്ചൊക്കെ ചില സമയങ്ങളിൽ ദേഷ്യം തോന്നുന്ന കാര്യങ്ങൾ വീട്ടുകാരെ പറയുന്നതാണ്. എൻ്റെ അമ്മേനെയും എൻ്റെ പെങ്ങന്മാരെയും വെച്ചിട്ട് കുറേ കോമൻസും സാധനങ്ങളും പറയുന്നുണ്ട്. അത് അത് വരുന്നതൊക്കെ ഫേക്ക് അക്കൗണ്ടിൽ നിന്നാണ്. അത് അത് നിലപാടില്ലാത്ത, അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു മുഖമില്ലാത്ത, വ്യക്തമായിട്ട് പറയാൻ കഴിവില്ലാത്ത, ജീവിതത്തിൽ എവിടെയും എത്തിപ്പെടാൻ പറ്റാത്ത കുറേ മുഖമില്ലാത്ത ആളുകൾ എഴുതിവിടുന്നതിൽ എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. എന്നെ ദേഷ്യപ്പെടുത്താറുണ്ട് ചില അവസരങ്ങളിൽ. വീട്ടുകാരെ എൻ്റെ അമ്മേനെ വെച്ചൊക്കെ പറയണ കേൾക്കുന്ന സമയത്ത് എനിക്ക് വരും. പക്ഷേ പിന്നെ ഞാൻ ആലോചിക്കുമ്പോൾ മുഖവും ശബ്ദവും ഇല്ലാത്ത പട്ടികൾ കുറയ്ക്കണമെങ്കിൽ നമ്മൾ എന്തിന് വിഷമിക്കണം, അത്രേ ഉള്ളൂ. ജബ്രിയുടെ അച്ഛനും അമ്മയും വളരെ സ്ട്രോങ് ആണ്. മോൻ എന്ന് പറഞ്ഞാൽ മോൻ്റെ കൂടെ കട്ടക്ക് നിൽക്കാനായിട്ട് തയ്യാറാണ്. അപ്പോൾ ശരിയായിട്ട് അതേപോലെ തന്നെ ജാസ്മിൻ്റെ അച്ഛനും അമ്മയും വളരെ സാധുക്കളാണ്. അവർ പെട്ടെന്ന് ഇതാകുന്നുണ്ട്, പെട്ടെന്ന് അവർ ഭയപ്പെടുന്നുണ്ട്. ഒരു ഇൻ്റർവ്യൂവിന് ചെന്നാൽ പോലും വേണ്ട, ഇപ്പം വേണ്ട, എനിക്ക് സംസാരിക്കാൻ പറ്റത്തില്ല, എന്ത് സംസാരിക്കും എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന ഒരവസ്ഥയിലാണ് അവർ. അതിപ്പോൾ എൻ്റെ അപ്പനമ്മയാണെങ്കിലും ഇൻ്റർവ്യൂവിനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നെ പറയുള്ളൂ. അതായത് അവർക്ക് ആ ലൈം ലൈറ്റും ഈ ക്യാമറയും ഒന്നും ശീലമില്ലാത്ത ആളുകളാണ് അവർക്ക്. ഗബ്രിക്ക് ഒന്ന് വിളിച്ച് സംസാരിക്കാമായിരുന്നില്ല എന്ന് ഞാൻ ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ ഞാൻ ചോദിക്കാം. ഇല്ല, അതിനെക്കുറിച്ച് എനിക്കിപ്പോൾ സംസാരിക്കാമില്ല. ജാസ്മിൻ വന്നിട്ട് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. കാരണം ഈ ജാസ്മിനെ റിലേറ്റഡ് ആയിട്ടുള്ള ഗെയിം റിലേറ്റഡ് കാര്യങ്ങൾ എനിക്ക് സംസാരിക്കാം. പക്ഷേ പുറം ലോകത്ത് ജാസ്മിൻ ഇസ് എൻ ഇൻഡിവിജ്വൽ, ഐ എം എ ഡിഫറെൻറ്റ് ഇൻഡിവിജ്വൽ, വി ആർ ഫ്രം വെരി ഡിഫറെൻറ്റ് ഫാമിലീസ് ആൻഡ് ബാക്ക്ഗ്രൗണ്ട്സ്. അപ്പോൾ അവിടെ വെച്ചിട്ട് ഞാൻ അതിലൊരു അഭിപ്രായം പറയുന്നതിൽ കാര്യമില്ല. കാരണം
കൺസേൺഡ് ആയിട്ടുള്ള രണ്ട് വ്യക്തികളും ഉണ്ടെങ്കിൽ മാത്രമേ അതിനൊരു ക്രെഡിബിലിറ്റി ഉള്ളൂ, ഒരു വാലിഡിറ്റി ഉള്ളൂ. അപ്പൊ ജാസ്മിൻ വന്നിട്ട് അതിനെ കുറിച്ച് സംസാരിക്കുക എന്നുള്ളതാണ് എന്റെ ഏറ്റവും ശരിയായിട്ടുള്ള ഒരു രീതി. ഫെബ്രി ശരിയായിട്ട് നല്ലൊരു ബ്രില്യൻസ് പോലെ ഞങ്ങൾക്ക് തോന്നിയത് ഈ ഒരു പെട്ടെന്ന് ജനങ്ങളുടെ സംസാരം, ജനങ്ങൾ എന്താണോ ചിന്തിക്കുന്നതെന്ന് പെട്ടെന്ന് ഗബ്രി മനസ്സിലാക്കിയത് പോലെ ജാസ്മിനെ അകത്തി നിർത്താനൊരു ശ്രമം ഗബ്രി നടത്തിയിരുന്നു. അപ്പോൾ നിങ്ങളൊരു ബ്രില്യൻറ്റ് ഗെയിമറെയാണ് ഞങ്ങളവിടെ കണ്ടത്, പക്ഷെ പിന്നെയും അത് പാളുന്ന പോലെ തോന്നി. എന്താ അവിടെ സംഭവിച്ചത്? ശരിയായിട്ട് ജാസ്മിനെ ഞാൻ ഡെലിബറേറ്റ്ലി അകത്ത് നിർത്തിയിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ ഒന്നോ രണ്ടോ അവസരങ്ങളിൽ ഡെലിബറേറ്റ്ലി അകത്ത് നിർത്തിയിട്ടുണ്ട്. കാരണം ഒരു പരിധി വിടുന്ന സമയത്ത് നമുക്ക് തന്നെ ചില സമയത്ത് തോന്നും ഇസ് ഇറ്റ് വർത്ത് ഇറ്റ് എന്ന്. അതായത് എൻ്റെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നത് എത്രത്തോളം ഡാമേജിൻ്റെ അളവനുസരിച്ചിട്ട് നമുക്ക് ചില സമയത്ത് തോന്നും ഓക്കെ എന്നാൽ കുറച്ച് ഡിസ്റ്റൻസ് ഇടാം. എല്ലാവർക്കും വേണ്ടത് അതല്ലേ, ഭൂമി മുഴുവൻ ആഗ്രഹിക്കുന്നത് അതാണെങ്കിൽ നമ്മൾക്ക് വേണമെങ്കിൽ അവർക്ക് വേണ്ടിയെങ്കിലും കുറച്ച് ഡിസ്റ്റൻസ് ഇടാം. പക്ഷെ അത് പറ്റില്ല, ആ വീടിൻ്റെ അകത്ത് വെച്ചത് പറ്റില്ല എന്നുള്ളത് ഞങ്ങൾ രണ്ടുപേരും വളരെ നാച്ചുറലി മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യമാണ്. അത് ആർക്കും പറ്റില്ല ആ വീടിൻ്റെ അകത്ത്. ഇപ്പോൾ ഋഷി മൻസിബി ആണെങ്കിൽ പോലും എത്ര അവരെ ഫോഴ്സ് ചെയ്ത് മാറ്റി നിർത്തി കഴിഞ്ഞാലും അറ്റ് ദി എൻഡ് ഓഫ് ദി ഡേ അവർ തിരിച്ച് അവരിലേക്ക് തന്നെ വരും. കാരണം അവരുടെ കംഫർട്ട് സ്പേസ് അതാണ്, അവരെ ഏറ്റവും കൂടുതൽ എന്താ പറയുക മനസ്സിന് ശക്തി കൊടുക്കുന്ന അല്ലെങ്കിൽ അവരെ സന്തോഷിപ്പിക്കുന്ന അവരെ സമാധാനിപ്പിക്കുന്ന ഏരിയ അതാണ്. അപ്പോൾ അവർ തിരിച്ച് ഒരുമിച്ച് അങ്ങനെ തന്നെ വരും. ജാസ്മിനെ ഞാൻ മാറ്റി നിർത്താൻ ചോദിച്ചിട്ടുണ്ട്, നോക്കിയിട്ടുണ്ടോ എന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ അവസരങ്ങളിൽ നോക്കിയിട്ടുണ്ട്. അത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ്, അതായത് ആ വീടിൻ്റെ അകത്തുള്ള ഒരു ആവശ്യം പുറത്തുനിന്ന് വരുന്ന ഇമ്പാക്റ്റ്, അതായത് വീക്കെൻഡ് എപ്പിസോഡുകളിൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ആരാണ് വില്ലൻ അല്ലെങ്കിൽ ആരെതിരെയാണ് ആളുകൾ സംസാരിക്കുന്നത്, ആരെ കൊട്ടുമ്പോഴാണ് ജനം ആസ്വദിക്കുന്നത്, ആരെ കൊട്ടുമ്പോഴാണ് ജനം കൈയടിക്കുന്നതെന്ന് നമുക്ക് കാണാം, അറിയാൻ പറ്റും. അത് അവരുടെ സംസാരത്തിൽ നിന്നും ടാസ്കുകളിൽ നിന്നും എല്ലാത്തിൽ നിന്നും നമുക്ക് ക്ലിയറായിട്ട് മനസ്സിലാവും. വീടിൻ്റെ അകത്ത് നിന്നും നമുക്ക് ക്ലിയറായിട്ട് ഒരു പെർസ്പെക്റ്റീവ് കിട്ടും. അങ്ങനെ നോക്കുന്ന സമയത്ത് അതും ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ അത് പ്രാക്ടിക്കലി പോസിബിൾ അല്ലാത്തതുകൊണ്ട് തിരിച്ച് ഞങ്ങൾ ഒരുമിച്ച് തന്നെ വരും എന്നുള്ളതാണ് എൻ്റെ കാര്യം. നിങ്ങൾ പറയുന്നുണ്ടായിരുന്നു അപ്പോൾ എൻ്റെ തന്ത എന്നെ വന്ന് പൊരിച്ചിട്ട് വയറേക്കെട്ട് വരുന്നൊന്നും ഇല്ലല്ലോ എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് മുമ്പ് എന്ന് വെച്ചാൽ അവിടെ ഫോൺ കോൾ വരികയും ഫോൺ അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് വരികയും ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അത് വല്ലാതെ ബിഗ് ബോസ് വല്ലാതെ ജാസ്മിനെ പ്രൊട്ടക്ട് ചെയ്യുകയാണ് അല്ലെങ്കിൽ ആ ഫോൺ കോൾ എന്തുകൊണ്ട് കാണിച്ചില്ല എന്നൊക്കെയുള്ള പരാതി വരുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്താണ് ഏറ്റവും അടുത്ത സുഹൃത്ത് എന്ന നിലയിൽ പറയാനുള്ളത്? കൺഫെഷൻ റൂമിന്റെ അകത്ത് നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ പുറത്തുപോയി മറ്റു കണ്ടസ്റ്റൻസ് ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ പാടില്ല. കൺഫെഷൻ റൂമിന്റെ അകത്ത് നടക്കുന്ന കാര്യങ്ങൾ ബ്രോഡ്കാസ്റ്റ് ചെയ്തുകൊള്ളണമെന്നില്ല എന്നുള്ളത് ആ റൂളിന്റെ ബ്രോഡ്കാസ്റ്റിംഗ് റൂൾസിലുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ മറ്റേ ഇപ്പോൾ ഇത് ബ്രോഡ്കാസ്റ്റ് ചെയ്യാതിരുന്ന എന്താന്ന് വെച്ചാൽ അത് അവരുടെ റൂൾസാണ്, അവർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അതായത് അങ്ങനെ ഒരു കടമയൊന്നുമില്ല അവർക്ക് അത് ബ്രോഡ്കാസ്റ്റ് ചെയ്തോളണം എന്നുള്ളത്. പിന്നെ ജാസ്മിൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് എൻ്റെ അടുത്ത് പറഞ്ഞുള്ള അറിവ് മാത്രമേ എനിക്കുള്ളൂ. അവളുടെ അത്തയ്ക്ക് വയ്യ, ഹാർട്ടിന് എന്തോ ബ്ലോക്ക് ഇഷ്യൂസ് ഓൾറെഡി ഉള്ള ഒരാളാണ്, ഓൾറെഡി എന്തോ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന ഒരാളാണ്, ഇഷ്യൂസ് വന്നു. അപ്പോൾ അതിൻ്റെ കാര്യം വീട്ടിൽ നിന്ന് വിളിച്ച് പറഞ്ഞു എന്ന് പറഞ്ഞു. പിന്നെ അവരുടെ വോയിസിൽ എന്തോ ഭയങ്കര ഒരു വിഷമം അവൾക്ക് ഫീൽ ചെയ്തു. കാരണം അവൾ അത്രയും ഫാമിലിയായിട്ട് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇപ്പം എൻ്റെ ഫാമിലിയിൽ എൻ്റെ അപ്പൻ സംസാരിക്കുമ്പോൾ അവളുടെ മനസ്സിലൊരു വിഷമം ഉണ്ടെങ്കിൽ ആ ശബ്ദത്തിൽ നിന്ന് മനസ്സിലാക്കാൻ എനിക്ക് പറ്റും. അപ്പോൾ ഇതിൻ്റെ അകത്ത് അന്ന് നമ്മളെ ഏറ്റവും കോർണർ ചെയ്ത് അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. നമ്മൾ ഭയങ്കര മോശപ്പെട്ടവരാണ്, ഇതാണ് നമ്മളെ അച്ഛമാണ്, മച്ചാണ്, മറച്ചാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അങ്ങനെ റീഡ് ചെയ്ത് ഇൻ്റലിജൻ്റ് ആയിട്ട് കണക്ട് ചെയ്തതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അവളാകെ പറഞ്ഞത് വീട്ടിൽ നിന്ന് വിളിച്ചു ഈ വെള്ളിയാഴ്ച എന്തോ സർജറി ആണെന്ന് പറഞ്ഞു. പിന്നെ അവൾ അനിയനോട് ഒരു സെക്കൻഡ് സംസാരിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു അത്ത നന്നായിട്ട് കളിക്കുന്നുണ്ടോ ഒറ്റയ്ക്ക് കളിക്കാത്ത എന്നെന്തോ പറഞ്ഞു. ഐ മീൻ താത്ത എന്നെന്തോ പറഞ്ഞു എന്ന് പറഞ്ഞു. താത്തി എന്തോ ആ എന്താ ഐ ഫോർഗോട്ട് ദി നെയിം, അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു. ഇത് മാത്രമാണ് ആ പുറത്തുനിന്ന് വിളിച്ച് പറഞ്ഞതായിട്ട് എൻ്റെ അറിവിലുള്ളൂ. പിന്നെ കൺഫെഷൻ റൂമിൽ നടന്നത് എനിക്കറിയില്ല, കാരണം ഞാൻ ഉണ്ടായിരുന്നില്ല അകത്ത്. അപ്പോൾ ആ കാര്യത്തിൽ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നില്ല അതൊരു സപ്പോർട്ടായിട്ട്. അതായത് വീട്ടിൽ ഒരു എമർജൻസി വരുന്ന സമയത്ത് അതും പ്രത്യേകിച്ച് ഇതിൻ്റെ അകത്ത് ഓൾറെഡി തളർന്ന് നിൽക്കുന്ന ഒരാളാണ് ജാസ്മിൻ. ജാസ്മിൻ കമ്മിറ്റഡ് ആണ്, അങ്ങനെ ഒരു ഒരു ബന്ധം ഒരു നിശ്ചയം നടന്നു വരുന്ന ആളെന്ന നിലയിൽ അറിഞ്ഞപ്പോൾ എനിക്ക് അതിനെ കുറിച്ച് അറിയില്ല, എനിക്ക് അതിനെ കുറിച്ച് ഒന്നും അറിയില്ല. ഐ മീൻ അതിന് ആ ചോദ്യത്തെ കുറിച്ച് എനിക്കൊന്നും ഇല്ല പറയാനില്ല. അല്ല, ഇത് എഫക്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അതായത് നമ്മളിവിടെ ഇരുന്ന് ഇത് സംസാരിക്കുന്ന സമയത്ത് ഇതിനെ ഇത് ഭയങ്കരമായിട്ട് ഭയങ്കര എന്താ പറയുക നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിൽ എഫക്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് ഞാൻ കൊടുക്കുന്ന കൺസിഡറേഷൻ തന്നെയാണ്, എനിക്ക് അതിനെ കുറിച്ച് ഒന്നും പറയാനില്ല. ചിലപ്പോ അത് മനസ്സിലാക്കുന്നവരുണ്ടാവും. ഓബിയസ്ലി ഇദ്ദേഹത്തിന്റെ കുടുംബം മാത്രമല്ല വേറൊരു കുടുംബമോ അല്ലെങ്കിൽ വേറെ ആൾക്കാരോ അതിനകത്ത് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ അത് ഗബ്രി ഒഴിവാക്കുന്നതിന് എനിക്ക് ഗബ്രിയോട് ഒന്നും പറയാനില്ല. കാരണം എനിക്ക് കഴിയില്ല, ഗബ്രി അത് പറഞ്ഞാലേ പറ്റൂ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഗബ്രി ഞങ്ങൾ ചോദിക്കാനുള്ള ചോദിക്കുന്നു, ഗബ്രിക്ക് പറയാനുള്ള കാരണത്തിന് അത് വ്യക്തമായ കാരണവും പറയുന്നുണ്ട്. ഞങ്ങൾ മാത്രമല്ല അത് വേറൊരു ഫാമിലി അതിനകത്ത് വിഷമിക്കും, അതുകൊണ്ട് എനിക്ക് ഇത്തരം പറയുന്നില്ല എന്ന് പറയുമ്പോൾ അതിനകത്ത് ഞങ്ങൾക്ക് അതിനകത്ത് ഒന്നും ചോദിക്കാനില്ല. അല്ല, അത് ബേസിക്കലി ഇത്രയേ ഉള്ളൂ. അതായത് നമ്മൾ നിങ്ങളുടെ അടുത്ത് ഞാനിപ്പോൾ സംസാരിക്കുന്നതിൽ എനിക്ക് പ്രശ്നമില്ല. സംസാരിച്ച് കഴിഞ്ഞാൽ തന്നെ അത് മനസ്സിലാക്കുന്നവരും ജനങ്ങളിലുണ്ടാവാം. ജനങ്ങളിൽ എല്ലാം
മോശം അല്ലെങ്കിൽ എല്ലാം നല്ലതെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. എല്ലാത്തിലും മോശം നല്ലതൊക്കെ ഉണ്ടാവും. പുറത്തുള്ള ജനങ്ങളിൽ ഒരുപാട് പേര് ഇതിനെ മനസ്സിലാക്കുന്നവരുണ്ടാവും, ഇതിനെ ഇതിൻ്റെ കറക്റ്റ് സെൻസിൽ കണ്ട് ഇത് എന്താണെന്ന് തിരിച്ചറിയുന്നവരുണ്ടാവും. സൗഹൃദമാണോ പ്രണയമാണോ എന്താണെന്നുള്ളത് മനസ്സിലാക്കുന്നവർ ഒരുപാട് പേരുണ്ടാവും. അതുപോലെ തന്നെ ആ ഒരു മോബ് മെൻറ്റാലിറ്റിയിൽ കുറേ പേര് കല്ലെറിയുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു രസത്തിന് കല്ലെറിയുന്നവരുണ്ടാവും. ഇത് ആസ്വദിക്കുന്നവരുണ്ടാവും, ഈ തെറി വിളിക്കുന്നതും അല്ലെങ്കിൽ ഒരാളെ ഡീഗ്രേഡ് ചെയ്യുന്നതും അല്ലെങ്കിൽ ഈ ഒരാളെ അനുഭവിക്കുന്നത് കാണുമ്പോൾ അതിൽ നിന്നൊരു സാറ്റിസ്റ്റിക് ഹാപ്പിനെസ് കിട്ടുന്ന ആളുകളുണ്ടാവാം. അതുപോലെ തന്നെ ഈ പി ആർ ടീമുകളുണ്ടാവാം, അതായത് ഒരു കണ്ടസ്റ്റൻറ്റിനെ താത്തി കെട്ടിയാലാണ് എൻ്റെ കണ്ടസ്റ്റൻറ്റിന് ഉയർന്നു വരാൻ പറ്റുമോ എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പി ആർ ടീമുകളുണ്ടാവും. അപ്പോൾ ഒരുപാട് ആളുകളുണ്ടാവാം. പക്ഷേ ഇതിൽ നാല് പേര് ഇതിൽ കൺസേൺഡ് ആയിട്ടുള്ള പാർട്ടികളുടെ അടുത്ത് ചെന്നിട്ട് കുറച്ച് മോശമാക്കുകൾ പറഞ്ഞാൽ അവർക്ക് അതിൽ നിന്നും വരുന്ന വേദന നമുക്ക് ഈ പറയുന്ന ആളുകൾക്ക് ആർക്കും മനസ്സിലാവാത്ത വേദന, അതായത് നമ്മുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ നമ്മൾക്ക് സംഭവിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് അതിൻ്റെ ഇൻറ്റൻസിറ്റി മനസ്സിലാവുള്ളൂ. എനിക്ക് ഒരുപാട് സുഹൃത്തുക്കൾ സിനിമയിലുണ്ട്, എനിക്ക് വളരെ അടുത്ത സുഹൃത്തുക്കൾ സിനിമയിലുണ്ട്. അവർ ഒരുപാട് നാളായിട്ട് സൈബർ ബുള്ളിങ് അനുഭവിക്കുന്ന പെൺകുട്ടികളെ അല്ലെങ്കിൽ ആൺകുട്ടികളെ എനിക്കറിയാം. പക്ഷേ ഇതുവരെ എനിക്കത് കണക്റ്റ് ആയിട്ടില്ല, അതായത് എത്രത്തോളം അവരുടെ ഉള്ളിൽ ഒരു പ്രഷറുണ്ട്, എത്രത്തോളം അവരുടെ ഉള്ളിൽ ഒരു വിഷമമുണ്ട്, ഇതിനെങ്ങനെയാണ് അത് അഫക്റ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് ചിന്തിക്കാൻ മാത്രമേ പറ്റുള്ളൂ. അനുഭവിക്കുമ്പോഴാണ് അതിൻ്റെ അനുഭവം എന്താണെന്ന് മനസ്സിലാവുള്ളൂ. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവരെ കാണുന്നത് ഭയങ്കര റെസ്പെക്റ്റോടെ ആയിരിക്കും. കാരണം കൊലപാതകം ചെയ്തവർ വരെ നെഞ്ചും വിരിച്ച് തല ഉയർത്തി ചിരിച്ചുകൊണ്ട് നടക്കുന്ന ഒരു സമൂഹത്തിൽ, അവർക്ക് വരെ ഫാൻസ് ഉള്ളൊരു സമൂഹത്തിൽ, ഒരു ഷോയിൻ്റെ അകത്ത് നടന്ന ഇൻസിഡൻറ്റിനെ ബേസ് ചെയ്തിട്ട് ഇത്രയും തരം താഴ്ന്ന രീതിയിൽ കുടുംബത്തിനെ അടക്കം അറ്റാക്ക് ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇറ്റ്സ് നോട്ട് ഫെയർ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അന്നത്തെ ദിവസം തന്നെയാണ് പറഞ്ഞത്. അല്ല, ഞാൻ പോകുന്നതിന് മുമ്പ് ഞങ്ങൾ ഒരുപാട് നാളായിട്ട് ഒരു പ്ലാൻ ആയിരുന്നു ഒരു ഫിറ്റ്നസ് സെന്റർ. ഞാൻ വരുന്നതിന് മുമ്പേ സെറ്റ് ആക്കിയതല്ല, ബേസിക്കലി ഞാൻ വരുന്നതിന് വേണ്ടി അവർ വെയിറ്റ് ചെയ്തു. പിന്നെ അവർക്ക് മനസ്സിലായി ഞാൻ ഇപ്പൊ ഇറങ്ങില്ല എന്ന് തോന്നിയതുകൊണ്ട് അവർ ഉദ്ഘാടനം 5th ഫിക്സ് ചെയ്ത് ഫ്ലെക്സ് അടിച്ച് പോസ്റ്റർ അടിച്ച് എല്ലാം കഴിഞ്ഞ് 4th ഇവർ അറിയുന്നത് ഞാൻ വരുന്നുണ്ടെന്ന്. അങ്ങനെ എന്തോ ദൈവാനുഗ്രഹം എന്നാ ഞാൻ പറഞ്ഞില്ലേ, ദൈവം കൃത്യമായിട്ട് എന്നെ എത്തിക്കുന്നതാ. 5th ഞാൻ കൃത്യമായിട്ട് ഇവിടെ വന്നു. അന്ന് തന്നെയായിരുന്നു ഇവർ ഓൾറെഡി പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത്, കാരണം റോജി ചേട്ടനോട് എല്ലാവരോടും സംസാരിച്ച് എല്ലാം പറഞ്ഞ് വെച്ചിരുന്നതാ, പോസ്റ്റ് അടക്കം അടിച്ച് വെച്ചിരുന്നതാ 5th. ഇവർക്ക് 4th മുമ്പ് അറിയില്ല ഞാൻ വരുന്നുള്ളത്. അവരെ സംബന്ധിച്ച് ഇനി എന്തായാലും അവൻ വരാൻ സമയമെടുക്കും, അപ്പോൾ നമുക്ക് എന്തായാലും ഉദ്ഘാടനം ചെയ്യാന്നുള്ള രീതിയിലാണ് അവർ പ്ലാൻ ചെയ്തത്. കുറച്ചുകൂടി അറിഞ്ഞൊക്കെ വരാനുണ്ട്, വരും. അതെന്തായാലും വരാം, അതൊരു ബിസിനസ് ആണ്, അത് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ മുമ്പോട്ട് പോക്കുള്ളൂ. അതും ബിഗ് ബോസും തമ്മിൽ വലിയ ബന്ധമൊന്നുമില്ല. പബ്ലിസിറ്റി ഈസ് ഗുഡ്. ചിലർക്ക് കൂടുതൽ ക്യാമറാസിന്റെ സ്പേസ് ക്യാമറ സ്പേസ് കുറച്ച് കൂടുതൽ കിട്ടുന്നതായിട്ടും ചിലർക്ക് കുറച്ച് കിട്ടാതിരിക്കുന്നതായിട്ടും തോന്നുന്നുണ്ട്. ചിലരെ തന്നെ പുറകെ ക്യാമറ പുറകെ പോകുന്നതായിട്ട് തോന്നുന്നുണ്ട്. അതായത് എക്സാമ്പിൾ പറഞ്ഞാൽ ജാസ്മിന് കൂടുതൽ ജാസ്മിന്റെ കുറെ ക്യാമറ കുടിച്ച് കൂടുതൽ പോകുന്നതാണ് എന്ന് ജനങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ ജിൻഡോയുടെ പുറകെ കുറെ ആൾക്കാർ കുറെ ക്യാമറാസ് പോകുന്നതായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ശരിയായിട്ടും ഇങ്ങനൊരു കാര്യം അവിടെ നടക്കുന്നുണ്ട്, ചില ആൾക്കാർക്ക് മാത്രം ബൂസ്റ്റിംഗ് ഉണ്ടാക്കുന്ന രീതിയിൽ നടക്കുന്നുണ്ട് എന്ന് സംസാരിക്കുന്നത് ശരിയാണോ? ആ വീടിൻ്റെ അകത്ത് നിൽക്കുന്ന സമയത്ത് നമുക്ക് ആർക്കാണ് ഏറ്റവും കൂടുതൽ ക്യാമറ സ്പേസ് എന്ന് ഒരിക്കലും പ്രെഡിക്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ഏറ്റവും ചെറിയ ഇൻസിഡൻറ്റിനെ പോലും ഏതെങ്കിലും രണ്ട് ക്യാമറ ക്യാപ്ചർ ചെയ്യുന്നുണ്ടാവും. നമുക്ക് ആരിരുന്നാലും എവിടെ ഇരുന്നാലും സംസാരിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരെന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ വെറുതെ ഇരിക്കുമ്പോൾ പോലും ചില ക്യാമറകൾ കൃത്യമായിട്ട് അതിനെ കവർ ചെയ്യുന്നുണ്ടാവും. പല നമ്മൾ ചിലപ്പോൾ കാണില്ല, ചിലപ്പോൾ എൻ്റെ തൊട്ടടുത്തൊരു ക്യാമറ ഉണ്ടാവും, ദൂരെയുള്ളൊരു ക്യാമറ ഉണ്ടാവും. ചിലപ്പോൾ എൻ്റെ തൊട്ടടുത്തുള്ള ക്യാമറ തന്നെ മൈൻഡ് ചെയ്യേണ്ടാവില്ല, ദൂരെ നിന്ന് ആ ക്യാമറയിൽ സൂം ചെയ്തിട്ടായിരിക്കും ആ ഫ്രെയിം അവരെടുത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാം മോണിറ്റേർഡ് ആണ്. പുറത്ത് എന്ത് കൊടുക്കണം എന്നുള്ളത് സ്ട്രിക്ട്ലി അവരുടെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ എൻ്റെ മുകളിൽ അല്ലെങ്കിൽ ഏഷ്യാൻ്റെ ഇഷ്ടമാണ് അവർ എന്ത് എഡിറ്റ് ചെയ്ത് ഫൈനൽ എഡിറ്റിൽ എന്ത് വിടണം എന്നുള്ളത്. 24/7 ഒരേ സമയം പല സ്ഥലങ്ങളിൽ സംസാരങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ എന്ത് കാണിക്കണം എന്നുള്ളത് അവരുടെ നെറേറ്റീവായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ ഏഷ്യാൻറ്റിന് തോന്നുന്നു ഇവർ സംസാരിക്കുന്നത് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആണ്, അല്ലെങ്കിൽ ഇതിന് കോണ്ടന്റ് വാല്യൂ കൂടുതലാണെങ്കിൽ അതാണ് അവർ കാണിക്കുക. എപ്പിസോഡിൽ വരുമ്പോഴും അവരുടെ ഒരു നെറേറ്റീവ് ഉണ്ട്, ഒരു സ്റ്റോറി ഉണ്ടല്ലോ, അതായത് ഇത് പോകുന്ന ഒരു രീതിയുണ്ട്. മുമ്പത്തെ പല ഇൻസിഡൻ്റായിട്ടും കണക്ട് ചെയ്യണം. അതായത് ഇന്നും ഞാനും ജാസ്മിനും തമ്മിൽ അടിയിട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നാളത്തെ സ്നേഹം കഴിഞ്ഞ് മറ്റന്നാൾ അടി ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ ഈ അടിയായിട്ട് ആ അടി റിലേറ്റഡ് ആയിരിക്കും, അല്ലെങ്കിൽ ഞങ്ങളുടെ ഇടയിൽ റസ്മിൻ വരുന്ന സമയത്ത് റസ്മിനായിട്ടുള്ള അടി ഈ അടിയിൽ നിന്ന് തുടങ്ങിയതായിരിക്കും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ആ ഒരു നറേറ്റീവിൻ്റെ ഭാഗമാണ് റസ്മിനായിട്ട് വരുന്ന ആ ഒരു അടി. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് അത് കാണിക്കാതിരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇത് കാണിക്കാതിരിക്കാൻ പറ്റില്ല, രണ്ടും കാണിച്ചാൽ മാത്രമേ ആ സ്റ്റോറി കണക്ട് ആവുള്ളൂ. അപ്പോൾ അങ്ങനെ വരുന്ന സംഭവത്തിൽ നോക്കുന്ന സമയത്ത് സ്ക്രീൻ സ്പേസ് ചിലപ്പോൾ കോണ്ടന്റ് ഉണ്ടാക്കുന്നവർക്ക് കൂടുതലായിരിക്കാം, അല്ലെങ്കിൽ ആരുടെ കോണ്ടന്റിനാണോ കൂടുതൽ വാല്യൂ, ആളുകൾക്ക് കാണാൻ ഇഷ്ടമുള്ളത് എന്താണോ അത് കാണിക്കുന്നത് അവരുടെ നാച്ചുറലി തോന്നുന്ന കാര്യമായിരിക്കും. പക്ഷേ ഫേവർ ചെയ്യുന്നുണ്ടോ എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നില്ല, കാരണം ഫേവർ ചെയ്യേണ്ട ആവശ്യമില്ല. ആരെങ്കിലും ജയിപ്പിക്കാനാണെങ്കിൽ അവർക്ക് ഇത് ഈ ഗെയിം നടത്തേണ്ട ആവശ്യമില്ലല്ലോ. അതായത് ഇന്നാളെ ജയിപ്പിക്കണം, ഇന്നാളെ ഫേവർ ചെയ്ത് ഇന്നാൾക്ക് രാജാവാക്കണം എന്നുള്ളൊരു ആഗ്രഹം ഈശാന്റിന് എന്തായാലും ഉണ്ടാവില്ല. ആൻഡ് ഇറ്റ്സ് നോട്ട് ഫെയർ. അങ്ങനെ ഉണ്ടാവില്ല എന്നാണ് ഞാൻ എനിക്ക് തോന്നിയിട്ടില്ല ഇതേവരെ. പിന്നെ ചില കോണ്ടന്റിന് വാല്യൂ കൂടുതലുള്ളതുകൊണ്ട് അവരത് ഇപ്പോൾ യൂട്യൂബിലാണെങ്കിലും
അകത്ത് നടക്കുന്നതിനേക്കാൾ കൂടുതൽ എൻ്റെ ഇൻ്റർവ്യൂസിൻ്റെ റിവ്യൂസ് ഇപ്പോൾ നടക്കുന്നുണ്ട്. ഒരാവശ്യമില്ല, അതായത് ഞാൻ ആ ഗെയിമിൽ നിന്ന് പുറത്തായ ഒരാളാണ്, ഞാനിപ്പോൾ ആ ഗെയിം കളിക്കാത്ത ഒരാളാണ്. ഇൻ്റർവ്യൂസ് കൊടുക്കുന്നത് നമ്മൾ ആളുകൾക്ക് വേറൊരു എൻ്റെ പെർസ്പെക്റ്റീവ് കുറച്ചുകൂടി ക്ലാരിറ്റിയോടെ സംസാരിക്കാൻ വേണ്ടിയാണ് ഇൻ്റർവ്യൂസ് കൊടുക്കുന്നത്. അതിനെ എടുത്ത് റിവ്യൂ ചെയ്യുമ്പോൾ അതിനർത്ഥം വിൽക്കുന്ന കോണ്ടൻറ് ഏതാണോ അതാണ് അവർ വിൽക്കാൻ ശ്രമിക്കുന്നത്, അത്രേ ഉള്ളൂ. അത് അതിലൊരു ഫേവറേഴ്സ് ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. ജിൻഡിയോട് പറയുന്നുണ്ട്, നീ പുറത്താകുന്ന ദിവസം ഞാൻ ദീപാവലി ആഘോഷിക്കും പറയുന്നുണ്ട്. അത് പറഞ്ഞത് ശരിയായില്ല തോന്നിയപ്പോൾ. അതൊക്കെ വെറുതെ മാസ് ഡയലോഗ് അടിക്കണല്ലോ. അത് ആക്ച്വലി റസ്മിനാണ് പറഞ്ഞത്. റസ്മിൻ ആ വീഡിയോ ശ്രദ്ധിച്ചാൽ അറിയാം, ആദ്യം റസ്മിനാണ് പറയണത് നിങ്ങളൊന്ന് നോമിനേഷനിൽ വന്നു നോക്ക് നിങ്ങളെ തട്ടി തെറിപ്പിക്കുന്ന രീതിയിൽ. നിങ്ങൾ ആശ്ചര്യ നോമിനേഷനിൽ താൻ ഇവിടെ നിന്ന് ഇറങ്ങി. അത് ആ മൊമെന്റ് ഓഫ് ദി ഹീറ്റിൽ നമ്മൾ ആളെ ട്രിഗർ ചെയ്യണം. എന്നെ സംബന്ധിച്ച് ഞാൻ സംസാരിക്കുമ്പോൾ ആ ആളെ പ്രൊവോക്ക് ചെയ്യണം, അതാണ് ഗെയിം. പുള്ളി നമ്മളെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആളെ പ്രൊവോക്ക് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ശ്രമിക്കുക. അപ്പോൾ അതിന് എന്താണോ പുള്ളിക്ക് ഏറ്റവും കൂടുതൽ എഫക്ട് ചെയ്യുക ആ കാര്യമാണ് നമ്മളെടുത്ത് പറയുന്നത്. അതല്ലാതെ അതൊക്കെ അറിയാം, അതൊക്കെ ഓരോ വീക്കെൻഡ് എപ്പിസോഡിലും അല്ലെങ്കിൽ പുറത്ത് പോൾസ് മറ്റേ ഹോട്ട്സ്റ്റാറിലെ പോൾസ് ഒക്കെ വരുമ്പോൾ നമുക്കറിയാം ജിൻഡോ ചേണ് എങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പോൾസ് അറിയാം, പോൾസിന്റെ റിസൾട്ട് ആണല്ലോ അകത്ത് പറയുന്നത്, അത് ആരാണ് ഈ ആഴ്ച ഇത് ചെയ്യേണ്ടത്. അല്ലല്ല അതൊന്നും അറിയാൻ പറ്റില്ല, പക്ഷെ ആളുടെ പേരാണ് ഏറ്റവും കൂടുതൽ വരുന്നത്, അപ്പൊ നമുക്ക് അറിയാലോ. നോറ ബേസിക്കലി നോറയുടെ ഗെയിം എനിക്ക് അത്ര വലിയ താല്പര്യമില്ല. നോറ കുറച്ച് ജെനുവിൻ ആണ്, അതായത് എന്തൊക്കെ പറഞ്ഞാലും അറ്റ് ദി എൻഡ് ഓഫ് ദി ഡേ അവൾക്ക് ശരിയെന്ന് തോന്നുന്നതിന് മാത്രമേ അവൾ നിൽക്കുള്ളൂ. അതായത് അവൾക്ക് ശരിയെന്ന് തോന്നുന്നതിന് ഉറച്ചു നിൽക്കും. മൻസിബയുടെ തന്നെ വേറൊരു വശം തന്നെ പറയാം. ഇപ്പോൾ അത് തെറ്റ് കണ്ടാൽ കറക്റ്റായിട്ട് എടുത്ത് പറയാനുള്ള ഒരു ധൈര്യമുണ്ട് നോറയ്ക്ക് ചൂണ്ടിക്കാണിക്കാൻ. അത് നോറേനെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതായത് ഒരു പ്രശ്നം കണ്ടു കഴിഞ്ഞാൽ വേറെ ആരൊക്കെ അതിനെ എതിർത്ത് കഴിഞ്ഞാൽ എതിർത്തില്ലെങ്കിലും അല്ലെങ്കിൽ അവൾക്കെതിരെ നിന്നാലും അവൾ ആ കാര്യം പറയും. ചിലപ്പോൾ അവൾ പറയുന്നത് മണ്ടത്തരമായിരിക്കും, എന്നാലും അവൾ വിശ്വസിക്കുന്ന കാര്യത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്യാനായിട്ട് അവൾക്ക് ഭയങ്കര ഒരു ആ ഒരു പെർസീവിയൻസ് ഉണ്ട്. അപ്പോൾ ആ കാര്യത്തിൽ ബേസിക്കലി നോറ ഈസ് ഗുഡ്. പക്ഷേ നോറയുടെ ആ ഇമോഷണൽ ഗെയിം എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. കാരണം ക്യാമറയ്ക്ക് വേണ്ടി കരഞ്ഞുകൊണ്ട് പറഞ്ഞാൽ ആളുകൾ അറിയാം എന്നുള്ളൊരു കോൺസെപ്റ്റ് നോറയുടെ മനസ്സിലുണ്ട്. അത് കൃത്യമായിട്ട് വർക്ക് ആവുന്നുണ്ട്. പക്ഷെ അത് എങ്ങനത്തെ ഇമ്പാക്റ്റ് ഉണ്ടെന്നുള്ളത് നമുക്ക് അകത്തുനിന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് പ്രശ്നം. അത് അല്ലാതെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നോറ സ്നേഹമൊക്കെ ഉള്ള ഒരാളാണ് നന്നായിട്ട്. ഇപ്പോൾ ഞാൻ നോറയെ കുക്കൊക്കെ ചെയ്തിട്ടുണ്ട് ഒരുമിച്ച്. ആ സമയത്ത് ഞങ്ങൾ ദേഷ്യം ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും നമ്മളുടെ അടുത്ത് ബേസിക്കലി നമ്മൾ കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ നോറ വന്നിട്ട് പോട്ടെ പറയാൻ താല്പര്യമില്ലെങ്കിൽ പോലും വന്ന് പറയും. അതൊക്കെ ഒരു മനസ്സാണ്. അപ്പൊ അതൊരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് നല്ല കുടുംബത്തിൽ നിന്ന് വളർന്ന് വന്ന ഒരു സാധനം അവിടെ കാണിക്കും. റസ്മിൻ ഈസ് ഓൾസോ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരാളാണ് റസ്മിൻ ഉള്ളിൽ. പക്ഷേ മറ്റേ ഡീപ്പ് ഇൻസൈഡ് പുറത്തുനിന്ന് നോക്കുമ്പോൾ ഭയങ്കര സ്ട്രോങ് ആയിട്ട് തോന്നുമെങ്കിലും ഭയങ്കര ഡീപ്പ് ഇൻസൈഡ് നോക്കിക്കഴിഞ്ഞാൽ റസ്മിൻ ഭയങ്കര ഇൻസെക്യൂർ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് ചില കാര്യങ്ങളിൽ റസ്മിൻ്റേതായിട്ടുള്ളൊരു അഭിപ്രായം പറയാൻ പേടിയുള്ള പോലെ, അല്ലെങ്കിൽ റസ്മിൻ്റേതായിട്ടുള്ള ഒരു അഭിപ്രായം കാണിക്കാൻ, അപ്പോൾ മറ്റൊരാൾ രണ്ടുപേരും നിൽക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റൊരാൾ ഇഷ്ടം തോന്നുന്ന ആളുകളുടെ കൂടെ നിന്ന് പോകുന്നൊരു സാധനം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നെ വേറെ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേഷ്യം ഭയങ്കര ദേഷ്യമാണ്. അതായത് കൺട്രോൾ ചെയ്യാൻ ചില സമയത്ത് പറ്റാത്ത പൊട്ടിത്തെറിക്കും ഭയങ്കരമായിട്ട്. അപ്പോൾ അപ്പ ചെയ്യണത് എന്താണെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. പക്ഷേ നമുക്കൊരാവശ്യം വന്നാൽ എന്നെ ഞാൻ ജാസ്മിൻ്റെ കൂടെ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ഞാൻ ആദ്യം പോകുന്നത് റസ്മിൻ്റെ അടുത്തേക്ക്. കാരണം എനിക്കറിയാം ആ കാര്യം പറഞ്ഞാൽ അത് കേട്ടിരിക്കുന്ന ആ വീട്ടിൽ ഒരേ ഒരാളുണ്ടാവുള്ളൂ, അത് റസ്മിനാണ്. അപ്പോൾ എൻ്റെ നല്ലൊരു സുഹൃത്താണ് റസ്മിൻ.